ഹരി ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരി ഹരേ രാമ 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 ഹരേ ഹരി. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരി ഹരേ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൃഷ്ണ. ശ്രീ ശ്രീരാം ഭഗവതി ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 11 വിശ്വരൂപം അല്ലെ. 11ാമത്തെ അധ്യായം വിശ്വരൂപാണ് നമ്മള്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഞ്ജന മാതാജി ഇല്ലേ മാതാജിന്ന്? ഓക്കെ. ഞാനതായി ഇറങ്ങാതിരിക്കും. കണ്ടു മാതാജിനാണ്. ഹരേ ഹരേ കൃഷ്ണ. 8, 9, 10 മിസ്സായി പോയിട്ടുണ്ട്. ഇവിടെ കേട്ടില്ല. എന്ത്? 8, 9, 10 മിസ്സായി പോയിട്ടുണ്ട്. ചെറിയ ഹോസ്പിറ്റൽ കേസായിട്ട്. ഹരേ കൃഷ്ണ. വീഡിയോ കണ്ടു, റെക്കോർഡ് കണ്ടു. ഓക്കെ. കുറച്ച് ഡൗട്ട് ഉണ്ട്. ഞാൻ കണ്ടു, ഫസ്റ്റ് 8ാമത്തെ കണ്ടു. ഡൗട്ട് ഉണ്ട്, പക്ഷെ ഞാൻ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ എനിക്ക് വോയിസ് ഇട്ടാ മതി പ്രഭു. എനിക്കൊന്ന് മെസ്സേജ് ഇട്ടാ മതിയായിരുന്നു. ഓക്കെ, ഞാനത് പിന്നെ നാളെ മുതൽ അങ്ങനെ ചെയ്യാം. നോക്കിയിട്ട് മെസ്സേജ് ഇട്ടാ മതി കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 11ാമത്തെ അധ്യായം വിശ്വരൂപം. അതിനു മുന്നേ ഇന്നലെ 10ാമത്തെ അധ്യായത്തില് എന്താ നമ്മൾ കണ്ടത്? വിഭൂതി യോഗം. വിഭൂതി എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാന്റെ തേജസ്സാണ് വിഭൂതി. ഭഗവാന്റെ തേജസ്. ഭഗവാന്റെ ഐശ്വര്യം. ഭൗതിക പ്രകൃതിയിലുള്ള എല്ലാ നല്ല കാര്യങ്ങളും ഭഗവാന്റെ വിഭൂതിയാണ്. അതായത് വിഭൂതി എന്ന് പറഞ്ഞാല് ഈ ഭൗതിക ലോകത്തില് നമുക്ക് കാണാൻ സാധിക്കാവുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത്, അതാണ് നമ്മള് വിഭൂതി എന്നുകൊണ്ട് അർത്ഥാക്കുന്നത്. അതായത് നമുക്ക് ഭഗവാനെ കാണാനായിട്ട് നമുക്ക് സാധിക്കില്ല. പക്ഷെ ഈ ഭൗതിക ലോകത്തില് എങ്ങനെയാണ് ഭഗവാൻ നിറഞ്ഞിരിക്കുന്നത്, അതാണ് വിഭൂതി എന്നതുകൊണ്ട് അർത്ഥം. വിഭൂതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ തന്നെ പ്രതിനിധികളാന്ന് പറയാം നമുക്ക്. ഭഗവാൻ സവിശേഷ ഗുണങ്ങൾ ഭഗവാന്റെ. അതെ, ഈ ഭൗതിക ലോകത്തില് നമുക്ക് ഭഗവാനെ എങ്ങനെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് ദർശിക്കാൻ സാധിക്കും, അതിനെയാണ് നമ്മൾ വിഭൂതി എന്ന് പറയുന്നത്. മനസ്സിലായോ? വിഭൂതി എന്ന് വെച്ചാല് നമ്മൾ ഈ ഭൗതിക ലോകത്ത് ഭഗവാനെ നമ്മളെ മുന്നിൽ ഭഗവാൻ വന്നാലും നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷെ ഭഗവാന്റെ കുറെ നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ, കുറെ പറഞ്ഞു, പ്രതിനിധികളായിട്ട് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കാണുമ്പോ നമുക്ക് എന്താണ്, ഭഗവാനെ നമുക്ക് ഓർക്കാൻ സാധിക്കും. അതാണ് വിഭൂതി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. നമ്മളെ ഭൗതികമായ നേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കാവുന്ന ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു, അതാണ് വിഭൂതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കുറെ നമ്മൾ കണ്ടു വിഭൂതികൾ അല്ലെ ഭഗവാന്റെ. ആദിത്യന്മാരിൽ വിഷ്ണു, സൂര്യൻ, മരുക്കളിൽ നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ. അതെ, മനസ്സിൽ കുറെ നമ്മൾ ഇന്നലെ മതജി പറഞ്ഞു തന്നല്ലോ, വിഭൂതികളെ കുറിച്ച് കുറെ പറഞ്ഞു തന്നു. പിന്നെന്താണ് പറഞ്ഞത് ഇന്നലെ? വിഭൂതികളല്ലാതെ പിന്നെ വേറെന്തെങ്കിലും പറഞ്ഞു? വിഭൂതികൾ തന്നെയായിരുന്നു മുഴുവനതിൽ ഇന്നലെ അല്ലെ? മൗനം. മൗനം.
മിണ്ടാതിരിക്കലല്ല, ഭഗവാനെ കുറിച്ച് സംസാരിക്കുന്നതാണ് മൗനം. മൗനം, അതായത് നമ്മൾ എന്ത് ചെയ്യണം? സാധാരണ രീതിയിൽ നമ്മൾ മൗനം പാലിക്കണം. പക്ഷെ ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കണം? വാചാലനായിരിക്കണം എന്ന് പറഞ്ഞു അല്ലെ? പിന്നെ ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിനോട് ഉപയോഗിച്ചിരിക്കുന്നത് എന്ത്? ഭക്തിയുടെ സേവനം. സേവനം എന്താണ്? അത് എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? പിന്നെ ഭഗവത് സാരങ്ങൾ എന്താണ്? എന്തിനോട് ഉപയോഗിച്ചിരിക്കുന്നു? വള്ളിച്ചെടികളോട്. ക്വസ്റ്റ്യൻ ആൻസർ ആണ് പറഞ്ഞത്. ഓക്കെ, മനസ്സിലായി. അപ്പൊ നമുക്ക് ഇത്രയും മനസ്സിലാക്കാം. വിഭൂതി കുറെ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് അധ്യായത്തിൽ പറഞ്ഞു. അതൊക്കെ ഭഗവാന്റെ വിഭൂതികളാണ്. അപ്പൊ വിഭൂതി എന്ന് വെച്ചാൽ എന്താണ് നമുക്ക് അറിയണം. വിഭൂതി എന്ന് വെച്ചാൽ എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത്, അതാണ് വിഭൂതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കാവുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത്, അതാണ് എന്ത്? വിഭൂതി എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ അവർക്ക് വിഭൂതി എന്ന് വെച്ചാൽ എന്താണെന്നുള്ളത്? കാരണം നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കില്ല. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാവുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്ന് നമുക്ക് എന്തിന്ന് മനസ്സിലാക്കാം? ഈ വിഭൂതികളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതാണ് ഓരോന്നോരോന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നത്. മനസ്സിലായല്ലോ? അപ്പൊ ഇനി നമ്മള് 11ാമത്തെ അധ്യായത്തിലേക്ക്, വിശ്വരൂപത്തിലേക്ക് കടക്കാണ്. കാരണം ഭഗവാൻ ഇത് കണ്ടപ്പോ എന്ത് പറഞ്ഞു? ഈ ഭഗവാന്റെ വിഭൂതികൾ കണ്ടപ്പോ അർജുനൻ എന്താ പറഞ്ഞത്? അർജുനന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ മാതാജി? ഭൗതിക ലോകത്തിൽ ഇത് നമുക്ക് കാണാൻ കഴിയുന്ന സമുദ്രം. അല്ല, വിഭൂതി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല. വിഭൂതി എന്ന് വെച്ചാൽ എന്താണ്? ഈ ഭൗതിക ലോകത്തില് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു, അതാണ് ഭഗവാന്റെ വിഭൂതി. അപ്പൊ നമുക്കത് കാണാൻ സാധിക്കുന്നതല്ലേ? ഐശ്വര്യവും ശക്തി വിശേഷങ്ങളല്ലേ? അതെ, ഐശ്വര്യം പ്രകാശമായിട്ടല്ലേ നമുക്ക് സാധിക്കാവുന്നതല്ലേ അതൊക്കെ? ഇതിൽ പറഞ്ഞിരിക്കുന്നതൊക്കെ അങ്ങനെ തന്നെ ഉള്ളതല്ലേ? അല്ല, പെട്ടെന്ന് ആദ്യം കണ്ടപ്പോഴേ ആദിത്യന്മാരിൽ വിഷ്ണു. ആദിത്യന്മാരിൽ വിഷ്ണു. പിന്നെന്താണ് പറഞ്ഞത്? സൗന്ദര്യം, ജ്ഞാനം, വൈരാഗ്യം, സമ്പത്ത്, കീർത്തി, ഭയങ്കര ശക്തിയുള്ള, ഭയങ്കര എന്താ പറയാ, മറ്റുള്ളവരിൽ നിന്ന് കുറച്ചും കൂടി വ്യത്യസ്തമായിട്ട് എന്ത് കണ്ടാലും അതെന്താണെന്ന് പറഞ്ഞു? ഭഗവാന്റെ വിഭൂതി ആയിരിക്കും എന്ന് പറഞ്ഞതിൽ അല്ലേ? ശക്തിമത്തായിട്ടുള്ള, കൂടുതൽ ഇപ്പൊ നമുക്ക് ചിലവർക്ക് ഭയങ്കര എന്താണ് പാടാനുള്ള കഴിവുണ്ടാവും. അവിടെ എന്തുണ്ടാവും പറഞ്ഞത്? ഭഗവാന്റെ ഒരു അംശം ഉണ്ടാവുന്നു, ഭഗവാന്റെ ഒരു കാരുണ്യം. അതൊക്കെയല്ല അതിൽ പറഞ്ഞത് നമ്മള്. മാതാജി, ഒരു സംശയം, ഒരു ചോദ്യം കൂടി. ഭഗവാന്റെ ഉൽപ്പത്തെ കുറിച്ച് ആർക്കെല്ലാം അറിഞ്ഞുകൂടാ എന്നാണ് ഭഗവാൻ പറയുന്നത്? ദേവന്മാർക്കും ഋഷിമാർക്കും, അതല്ലേ മാതാജി? നമുക്ക് ലാസ്റ്റ് നോക്കാം. ഇനി അത് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ ക്ലാസ് നീങ്ങില്ല. അതില് ഉള്ളതല്ല അത്. എന്റെ ഉൽപ്പത്തിയെ കുറിച്ച് ഋഷിമാർക്കും ദേവന്മാർക്കും അറിഞ്ഞുകൂടാന്ന് തോന്നുന്നോണ്ട് പറയുന്നത് അതില്, അല്ലേ? അതെ അതെ, അങ്ങനെയാ പറയുന്നത്. ഒരു മിനിറ്റ്, നെറ്റ് പ്രോബ്ലം ഉണ്ടോന്ന് അറിയില്ല. ഫോണിനും കൂടി കേറും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായം 11, വിശ്വരൂപം. വിശ്വരൂപം എന്ന് വെച്ചാൽ എന്താണ്? വിശ്വരൂപം അല്ലെങ്കിൽ വിരാട് രൂപം. എന്താണ് വിശ്വരൂപം അല്ലെങ്കിൽ വിരാട് രൂപം? നമ്മൾ ഏതധ്യായത്തിൽ കണ്ടല്ലോ. എന്താണ്? അതിഭൂതം, അതിദൈവം, അതിയജ്ഞം എന്ന് പറഞ്ഞാല് നമ്മൾ എന്തോ വിശ്വരൂപം എന്ന് പറഞ്ഞു ഭഗവാന്റെ. ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ഏതധ്യായത്തിലാ? 8ാമത്തെ അധ്യായത്തിലാന്ന് തോന്നുന്നു അർജുനൻ ചോദിച്ചത്. അതിഭൂതം എന്നാൽ എന്ത്? അതിയജ്ഞം എന്നാൽ എന്ത്? പിന്നെന്താണ്? അതിദൈവം എന്നാൽ എന്ത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉണ്ട് മാതാജി, 8ാമത്തെ അധ്യായത്തിലാ. അതിലേതാണ് പറഞ്ഞത്? 1, 2 ശ്ലോകത്തിൽ ചോദിക്കുന്നുണ്ട് അങ്ങനെ.
അതിദൈവം അല്ലെ? അതിദൈവം എന്ന് അതെ. വെച്ചാൽ എന്താ പറഞ്ഞത്? അതിദൈവം എന്ന് വെച്ചാൽ എന്താ പറഞ്ഞത്? ഭഗവാന്റെ വിശ്വരൂപത്തെ അല്ലെങ്കിൽ വിരാട് രൂപത്തെയാണ് അതിദൈവം എന്ന് അതിദൈവം. പറയുന്നത് അല്ലെ? അപ്പൊ വിശ്വരൂപം, നമ്മൾ വിശ്വരൂപമാണ്, വിശ്വരൂപമാണ് ഭഗവാന്റെ. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നെറ്റ് പ്രോബ്ലം ഉണ്ടെങ്കിൽ പറയണം. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. ക്ലാസ് വോയിസോ എന്തെങ്കിലും. ഹരേ കൃഷ്ണ. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യം അധ്യാത്മ സഞ്ചിതം യത്തോ യസ്ത്വം വജസ്തേന മോഹായം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. എന്താ പറഞ്ഞത്? അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ അർജുനൻ ഭഗവാനോട് കഴിഞ്ഞ അധ്യായത്തില് ഭഗവാൻ അർജുനന് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. ആ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു കൊടുത്തപ്പോ അർജുനൻ എന്താണ്, അതൊക്കെ അർജുനൻ കേട്ടു. അങ്ങനെ ഭഗവാൻ നൽകിയ ഉപദേശം കേട്ടത് കൊണ്ട് അർജുനന്റെ എന്തു മാറി? വ്യാമോഹങ്ങളെല്ലാം ഇപ്പോ മാറിക്കഴിഞ്ഞു. കാരണം എല്ലാത്തിനും കാരണം ആരാണ്? ഭഗവാനാണെന്നുള്ളൊരു സത്യം ആർക്ക് മനസ്സിലായി? അർജുനന്റെ എല്ലാ വ്യാമോഹവും മാറി. ഇപ്പോ ഒരു സുഹൃത്തായിട്ട് ഉള്ള നിലയിലല്ല അർജുനൻ ഭഗവാനെ കാണുന്നത്. എങ്ങനെയാണ്? എല്ലാത്തിന്റെയും സ്രോതസ്സാണ് അർജുനൻ. മനസ്സിലാവാണ് അല്ലെ? ഭഗവാൻ ഇപ്പോ എല്ലാത്തിന്റെയും സ്രോതസ്സാണ് ഭഗവാൻ എന്ന് അർജുനന് മനസ്സിലാവാണ്. അപ്പൊ അർജുനൻ ആ സുഹൃത്തായിട്ടല്ല, എല്ലാത്തിന്റെയും സ്രോതസ്സായിട്ടുള്ള, എല്ലാത്തിന്റെയും നിയന്താവായിട്ടുള്ള ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന നിലയിലാണ് ഇപ്പൊ അർജുനൻ ആരെ കാണുന്നത്? ഭഗവാനെ കാണുന്നത്. അപ്പൊ അർജുനന്റെ വ്യാമോഹങ്ങളെല്ലാം ഇപ്പോ തീർന്നു. യഥാർത്ഥത്വം ആത്മാനം പരമേശ്വര ദൃഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വര്യം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുമ്പിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. എന്താ പറയണത്? ഹേ പരമ പുരുഷോത്തമ, ഭഗവാനെ വിളിക്കുകയാണ് പരമ പുരുഷോത്തമ, പരമേശ്വര അല്ലെ? ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും, കാരണം ഭഗവാന്റെ യഥാർത്ഥ സ്ഥിതി ഏതാണ്? ഏതാണ് ഭഗവാന്റെ യഥാർത്ഥ രൂപം? ഭഗവാന്റെ യഥാർത്ഥ രൂപം ഏതാണ്? വിശ്വരൂപം. രൂപം, ശ്യാമസുന്ദര രൂപം. ഭഗവാന്റെ യഥാർത്ഥ കൃഷ്ണന്റെ രൂപം, ഓടക്കുഴലിൽ വിളിച്ചു നിൽക്കുന്ന ആ ത്രിഭംഗു രൂപത്തിലാണ് യഥാർത്ഥ രൂപം. ആ യഥാർത്ഥ രൂപത്തെയാണ് അർജുനൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെയാണെങ്കിലും എനിക്ക് അങ്ങയെ എങ്ങനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്? ഈ വിശ്വത്തിലെങ്ങും അങ്ങ് എങ്ങനെയാണ് ഉൾച്ചേർന്ന് നിൽക്കുന്നതെന്ന് അറിയാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, ഈ വിശ്വത്തിലെങ്ങും അങ്ങ് എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്ന് കാണാനായിട്ട്, അങ്ങയുടെ ആ രൂപം കാണാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് അർജുനൻ പറയാണ്. ശ്രീ ഭഗവാനുവാച പശ്യമേ പാർത്ഥ രൂപാണി ശതശോധാ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പൊ അത് കേട്ടപ്പോ ഭഗവാൻ അർജുനനോട് പറയാണ്, എന്താണ്? പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളാൻ, നീ എന്റെ ആ രൂപം 1000 എന്താ പറഞ്ഞ പല ആകൃതികളിലും പല വർണ്ണങ്ങളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ എന്ന് ഭഗവാൻ അർജുനനോട് പറയാണ്. ഭഗവാന്റെ ഈ വിശ്വരൂപവും മറ്റുള്ള രൂപവും തമ്മിലൊരു വ്യത്യാസമുണ്ട്. എന്താണത്? ഭഗവാന്റെ വിശ്വരൂപം എന്താണ്? അത് ഈ അർജുനൻ ആഗ്രഹിച്ചു കാണാൻ. അപ്പൊ അതുകൊണ്ട് അർജുനൻ അത് കാണിച്ചു കൊടുത്തു, അത് പിന്നെ പോയി. അത് എങ്ങനെയില്ല? അത് പരവ്യോമത്തിൽ നിലനിൽക്കുന്നതല്ല ഭഗവാന്റെ വിശ്വരൂപം. പരവ്യോമം എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലായോ? നമ്മൾ ആ ഭൗതിക ലോകം കഴിഞ്ഞ് വൈകുണ്ഠ ലോകം കാണിച്ചപ്പോ ഒരു സർക്കിള് പോലെ ലൈൻ കണ്ടിട്ടില്ലേ? റൗണ്ട് റൗണ്ട് റൗണ്ടില്, ഓർമ്മയുണ്ടോ അത്? ഹരേ കൃഷ്ണ.
ആ റൗണ്ടുമേൽ ആ ലൈനുമേൽ ഇങ്ങനെ നിൽക്കുന്നതാണ് ഭഗവാന്റെ. നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ഓരോ അവതാരങ്ങൾ എടുക്കുമ്പോഴും ആ ഓരോ അവതാരത്തിനും ഓരോ ലോകങ്ങൾ ഉണ്ടാവും. നരസിംഹ ഭഗവാൻ ഒരു ലോകം ഉണ്ടാവും, അതേപോലെ തന്നെ വാസുദേവൻ ഒരു ലോകം ഉണ്ടാവും, സംഘർഷൻ ഒരു ലോകം, അങ്ങനെ ഓരോ ഭഗവാന്റെ ഓരോ അവതാരത്തിനും ഓരോ ലോകങ്ങൾ ഉണ്ടാവും. അപ്പൊ അവിടെ ആയിരിക്കും എന്താണ് ഓരോ ഭഗവാന്റെ ഓരോ അവതാരങ്ങളും നിലനിൽക്കുന്നത്. ആ പരവ്യോമത്തിലാണ് അവരൊക്കെ നിലകൊള്ളുന്നത് വൈകുണ്ഠ ലോകത്തില്. പക്ഷെ ഭഗവാന്റെ വിശ്വരൂപം അങ്ങനെയല്ല. വിശ്വരൂപം അത് കാണാൻ ആഗ്രഹിച്ചു, അത് കാണിച്ചു കൊടുത്തു, അത് അപ്പം ഇല്ലാണ്ടായി. വിശ്വരൂപം എന്തില്ല, അത് സ്ഥായിയായിട്ട് നിലനിൽക്കുന്നതല്ല വിശ്വരൂപം. വിശ്വരൂപം അർജുനന് കാണാൻ ആഗ്രഹിച്ചു, അപ്പൊ അർജുനൻ അത് കാണിച്ചു കൊടുത്തു, അത് കഴിഞ്ഞു. മനസ്സിലായി? വിശ്വരൂപത്തിന് വേറൊരു ലോകത്തിലേക്ക് വിശ്വരൂപം പോകുന്നില്ല. വിശ്വരൂപം അർജുനൻ ആഗ്രഹിച്ചതുകൊണ്ട് കാണിച്ചു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ മറ്റുള്ള ഭഗവാന്റെ അവതാരങ്ങൾ അങ്ങനെയല്ല. മറ്റുള്ള അവതാരങ്ങൾ എന്താണ്, അത് സ്ഥായിയായിട്ട് നിലനിൽക്കുന്നതാണ്. ശ്രീരാമനായാലും നരസിംഹ ആയാലും വാമനായാലും അവരൊക്കെ എങ്ങനെയാണ്, അവരൊക്കെ പരവ്യോമനത്തിൽ സ്ഥിതി ചെയ്യുന്നവരാണ്. പക്ഷെ ഭഗവാന്റെ വിശ്വരൂപം അങ്ങനെയല്ല. അത് അർജുനനെ കാണാൻ ആഗ്രഹിച്ചു, അർജുനൻ അത് കാണിച്ചു കൊടുത്തു, അത് പോയി, കഴിഞ്ഞു. അത്രേ ഉള്ളൂ വിശ്വരൂപത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ. അപ്പൊ മറ്റുള്ള അവതാരങ്ങളിൽ നിന്ന് വിശ്വരൂപം വ്യത്യസ്തമാകുന്നത് കൊണ്ടാണ് വിശ്വരൂപം അർജുനൻ ആഗ്രഹിച്ചു, അത് കാണിച്ചു കൊടുത്തു. നതു മാം ശക്യസേ ദ്രഷ്ടുമാനേനൈവാസ ചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യ മേ യോഗമൈശ്വര്യം. പക്ഷേ നിന്റെ ഈ നേത്രങ്ങൾ കൊണ്ട് ഞാൻ ദൃശ്യനാവില്ല. ഇനി എന്താ പറയണത്? ശരി, കണ്ടുകൊള്ളാൻ പറഞ്ഞു. അതിനുശേഷം ഭഗവാൻ പറയാണ്, നിന്റെ ഈ നേത്രങ്ങൾ കൊണ്ട് എന്ത് സാധിക്കില്ല, എന്റെ വിശ്വരൂപം കാണാനായിട്ട് ഇല്ല. അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു, എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പൊ നിനക്ക് ഞാൻ എന്ത് തരാണ്? ദിവ്യ ചക്ഷുസ്. അതുകൊണ്ട് നിനക്ക് എന്ത് കാണാൻ സാധിക്കും? എന്റെ വിഭൂതികളെ നിനക്ക് യഥേഷ്ടം കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ മാംസ ചക്ഷുസ് കൊണ്ട്, നമ്മളുടെ ഈ ഭൗതികമായ നേത്രങ്ങൾ കൊണ്ട്, നമ്മളെ ഈ ശാരീരിക ബോധത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ ഈ മാംസ ചക്ഷു, നമ്മളുടെ ഈ കണ്ണുകൾ കൊണ്ട് ആരെ കാണാൻ സാധിക്കില്ല? ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് സാധിക്കില്ല. അതിന് ഭഗവാൻ എന്ത് കൊടുക്കാന്ന് പറയണേ? ദിവ്യ ചക്ഷുസുകൾ, ദിവ്യമായിട്ടുള്ള നേത്രങ്ങൾ കൊടുക്കാണ്. അതുകൊണ്ട് മാത്രമേ ഭഗവാന്റെ ഈ വിശ്വരൂപം ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് അർജുനനോട് പറയാണ്. അപ്പൊ അർജുനന് ദിവ്യ ചക്ഷുസ് കൊടുക്കുകയാണ്. കാരണം നമുക്കറിയാവുന്നതാണ് അല്ലെ, നമ്മുടെ ഈ ഭൗതിക നേത്രങ്ങൾക്ക് എന്തുണ്ട്, നമുക്ക് കുറെ പരിമിതികളുണ്ട്, പല ന്യൂനതകളുണ്ട്. നമുക്കൊരു ചെറിയൊരു വസ്തു കാണണമെങ്കിൽ നമ്മളെ കണ്ണിൽ കാണാൻ സാധിക്കാത്ത നമുക്ക് ഈ യന്ത്രങ്ങളുടെ സഹായത്തോടെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ നേത്രങ്ങൾക്ക് കുറെ പരിമിതികളുണ്ട്. പക്ഷെ എന്താണ്, നമുക്ക് ഇപ്പൊ നമ്മൾ ഈ ആപ്പിൾ കാണുന്ന പോലെ നമുക്ക് ആ ഇതിലെ കണ്ണാടി കൂടെ നോക്കുമ്പോൾ എന്താണ്, നല്ലൊരു ആപ്പിൾ ആണ്. പക്ഷെ അതിന്റെ ഒരു സൈഡ് എങ്ങനെയാണ്, മുറിച്ചു വെച്ചിരിക്കുക, കടിച്ചു വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ന്യൂനത ആണ് അതൊക്കെ. അപ്പൊ നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് എന്ത് കാണാൻ സാധിക്കില്ല? ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഭഗവാൻ എന്താണ്, ദിവ്യ ചക്ഷുസുകള് നൽകാന്ന് പറയാണ്. ഉത്തമ ഭക്തൻ വിശ്വരൂപം ആഗ്രഹിക്കുന്നില്ല. ഉത്തമ ഭക്തർ ഒരിക്കലും ഭഗവാന്റെ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന്. കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല, യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അപ്പോ സാധാരണ പറയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാര്, ഉത്തമ ഭക്തന്മാര്, ശുദ്ധ ഭക്തന്മാര് ഒരിക്കലും ഭഗവാന്റെ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അവർക്ക് ഏത് രൂപമാണ് ഭഗവാന്റെ ഇഷ്ടം? ശ്യാമസുന്ദര രൂപം. ഭഗവാന്റെ ഓടക്കുഴലിൽ വായിച്ചു ഭഗവാന്റെ ശ്രീകൃഷ്ണന്റെ രൂപമാണ് ആർക്കിഷ്ടം? ഉത്തമ ഭക്തന്മാർക്ക് ഇഷ്ടം. പക്ഷെ എന്തിനാണ് അർജുനൻ ഇവിടെ ആവശ്യപ്പെട്ടത്? ഭാവിയിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല, യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണെന്ന് സാധാരണ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി. പിന്നെ നാളെ ജനങ്ങൾക്ക് എന്താണ്, അതൊരു മാനദണ്ഡമായിട്ട് വെക്കാൻ സാധിക്കും. ഒരാള് ഭാവിയില് പറയാണ് ഞാൻ ഭഗവാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് എന്ത് പറയാം? വിശ്വരൂപം കാണിച്ചു തരാൻ പറയാം. ആ വിശ്വരൂപം അത് ഒരു മാനദണ്ഡമായിട്ട് പറയാനായിട്ട് സാധിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അർജുനൻ ആവശ്യപ്പെട്ടത് ഭഗവാന്റെ അടുത്ത്, വിശ്വരൂപം കാണിച്ചു തരാനായിട്ട് ആവശ്യപ്പെട്ടത്. ഇനി ഭഗവാന്റെ ആ വിശ്വരൂപത്തെ കുറിച്ച് അർജുനന് ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുക്കാണ്. ആ വിശ്വരൂപത്തെ കണ്ടത് ആരാണ് പറയുന്നത്? ഇനി സഞ്ജയനാണ് പറയുന്നത്. സഞ്ജയൻ തന്റെ
രാജാവിന് അല്ലെ, ധൃതരാഷ്ട്ര രാജാവിന് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ സഞ്ജയൻ ഇനി അർജുനൻ കണ്ടതായിട്ടാണ് ആര് പറയുന്നതൊക്കെ, സഞ്ജയൻ പറയുന്നത് ഇവിടെ. ഇനി അതെന്താ പറയുന്നത് ഇവിടെ, സഞ്ജയൻ പറയുന്നത് തന്നെയാണ്. അനേക ഭക്ത നയനം അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകാതിഥായുധം. ശ്ലോകങ്ങൾ ചിലതൊക്കെ കൊടുത്തിട്ടില്ല, ചിലത് നമുക്ക് വായിച്ചു പോകാം. ദിവ്യമാല്യാംബരതരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. അനേകം ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അപ്പൊ അർജുനൻ എന്തൊക്കെ കണ്ടത്, ആ വിശ്വവ്യാപ്തമായ രൂപത്തില് എണ്ണമറ്റ മുഖങ്ങള്, കണ്ണുകള്, എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളൊക്കെ അത് കണ്ടോടെ അർജുനൻ കണ്ടു. അനേക ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. അപ്പൊ കുറെ ദിവ്യാഭരണങ്ങള്, അലങ്കൃതമായിട്ടുള്ള രൂപം എങ്ങനെയാണ്, ദിവ്യമായിട്ടുള്ള ആയുധങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പോ ഭഗവാന്റെ ആ വിശ്വരൂപത്തെ കുറിച്ച് അർജുനൻ കണ്ടത് ആരാണ് പറയുന്നത് ഇവിടെ, സഞ്ജയൻ പറയാണ്. എന്താണ് പറയുന്നത്, ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. പിന്നെ അനേക ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. കാണുന്നുണ്ട് അല്ലെ നമ്മൾ ആ ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറയുന്നത്, അനേകം കൈകള്, അനേകം പിന്നെന്താണ് മുഖങ്ങള്, പിന്നെ പാദങ്ങള്, പിന്നെ ഇതിനൊന്നും എണ്ണ ഇല്ല എന്നാ പറയുന്നത്. പിന്നെന്താണ് പ്രപഞ്ചത്തിലെല്ലാം ചെതറിക്കെടുക്കുന്നത് പോലെയാണ് ഭഗവാന്റെ ആ വിശ്വരൂപം പറയുന്നത്. പക്ഷെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നു കൊണ്ട് അർജുനൻ ഇതെല്ലാം കാണാനായിട്ട് സാധിച്ചു. ഇനി എന്താ പറയുന്നത്, ശ്ലോകം 11. ദിവി സൂര്യസഹസ്രസ്യ ഭവദ്യൂഗപത്യുത്ഥിത യതീഥാ സാദൃശീ സ്യാത് ഭാസസ്തസ്യ മഹാത്മനഃ. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. ഇനി എന്താ പറയണേ, 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട്. ഒരു സൂര്യൻ ഉദിക്കുമ്പോ തന്നെ ഉണ്ടാകുന്ന പ്രകാശം നമുക്കറിയാം അല്ലെ. അപ്പൊ 1000 സൂര്യന്മാർ ഉദിക്കുന്ന പ്രകാശത്തോട് അതിനോട് തുല്യമായിരുന്നു ഭഗവാന്റെ പ്രഭാപൂരം എന്നാ പറയണത്. കാരണം ഇത് ആരോടാ പറഞ്ഞു കൊടുക്കുന്നത്, സഞ്ജയൻ ധൃതരാഷ്ട്രടുത്താ പറഞ്ഞു കൊടുക്കുന്നത്. ആ തന്റെ മനസ്സിൽ വന്നായൊരു ഇത് തനിക്ക് എങ്ങനെയാണ് അത് കാണാൻ സാധിച്ചത്, അത് പറഞ്ഞു ഫലിപ്പിക്കാൻ പ്രയാസപ്പെടാണ് അവിടെ ആര്, സഞ്ജയൻ. കാരണം സഞ്ജയനാ പറഞ്ഞു തനിക്ക് കണ്ടായ രൂപത്തെ കുറിച്ച് പറഞ്ഞു ഫലിപ്പിക്കാനായിട്ട്. ധൃതരാഷ്ട്രനാണെങ്കിൽ അന്ധനാണ് അല്ലെ. അപ്പോ ആ ധൃതരാഷ്ട്ര പറഞ്ഞു ഫലിപ്പിക്കാനായിട്ട് കഷ്ടപ്പെടാണ് ആരിവിടെ, നമ്മുടെ സഞ്ജയൻ. അതുകൊണ്ടാണ് പറയുന്നത് 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കലാണെങ്കിൽ, ഒരു സൂര്യനല്ല 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ഭഗവാന്റെ ആ വിശ്വരൂപം എന്ന് ഇവിടെ ആര് പറഞ്ഞു കൊടുക്കാണ്, സഞ്ജയൻ പറഞ്ഞു കൊടുക്കും. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂത വിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്തം ഋഷീം ച സർവാനുരഗാംശ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, എന്താ പറയണത്, കൃഷ്ണ, അവിടത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. അപ്പൊ അർജുനൻ ഭഗവാന്റെ ശരീരത്തില് എല്ലാ ദേവന്മാരെയും കാണാൻ അർജുനന് സാധിച്ചു. പിന്നെ എല്ലാ ജീവജാലങ്ങളെയും കാണാനായിട്ട് സാധിച്ചു. പിന്നെ താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവനെയും ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ ഇവരെ എല്ലാം കാണാനായിട്ട് ആർക്ക് സാധിക്കാണ് ഇവിടെ, അർജുനന് സാധിക്കാണ്. കാരണം ഭഗവാന്റെ ആ ഭഗവാനിൽ നിന്നാണ് എല്ലാ സൃഷ്ടി വന്നിരിക്കുന്നത്. ഭഗവാനാണ് എല്ലാത്തിന്റെയും, നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞില്ല, എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം ആരിൽ നിന്നാണ്, ഭഗവാനിൽ നിന്നാണ്. അപ്പൊ എല്ലാവരും ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്, ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും നമുക്ക് എവിടെ കാണാൻ സാധിക്കാണ്, ഭഗവാന്റെ വിശ്വരൂപത്തില്
കാണാൻ സാധിക്കാണ്. അനേക ബാഹൂദര വക്ത നേത്രം പശ്യാമി ത്വം സർവതോനന്ത രൂപം നാന്തം ന മധ്യം ന പുനസ്തവാദീം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ. എങ്ങനെ വിളിക്കുന്ന അർജുനൻ ഭഗവാൻ ഇപ്പോ? അല്ലയോ ജഗന്നാഥ, ജഗത്തിന്റെ നാഥ, വിശ്വരൂപ. അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. എന്താ പറയണത്? അങ്ങയുടെ ശരീരത്തില് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും എന്താണ്? കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഒക്കെ ഉരുത്തിരിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അവസാനോ ആദ്യോ അന്ത്യോ മധ്യോ ഒന്നും ആര് കാണുന്നില്ല? അവിടെ അർജുനൻ കാണുന്നില്ല. അപ്പോ അർജുനൻ അത് പറയാണ്. പരമപുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ അനന്തരൂപനാണെന്നുള്ളത് ഇവിടെ പറയാണ് അല്ലെ. അനന്തരൂപനാണ് ആര്? ഭഗവാൻ എന്ന്. അതുകൊണ്ടാണ് എന്ത് പറയാത്തത്? എല്ലാ പ്രപഞ്ചങ്ങളും ആരിൽ കാണാൻ സാധിക്കുന്നത്? ഭഗവാനിൽ കാണാൻ സാധിക്കും. അതിനൊന്നും എന്തില്ല? അനന്തരൂപനാണ്. ഒരു ആദ്യോ അന്ത്യോ അവസാനം ഒന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. കിരീടിനം ഗതിനം ചക്രിനം ച തേജോ രാശിം സർവതോ ദീപ്തിമന്തം പശ്യാമി ത്വം ദുർനിരീക്ഷ്യം സമന്താത് ദീപ്താനലാർക്കത്യുദീപ്തം അപ്രമേയം. എന്താ പറഞ്ഞ? ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. ഇതെന്താ പറയണത്? ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ. നമുക്കറിയാം ആ ആളിക്കത്തുന്ന തീ അല്ലെങ്കിൽ ഉച്ചയ്ക്കുള്ള സൂര്യൻ അല്ലെ, മധ്യാഹ്ന സൂര്യന്റെ പ്രകാശം എങ്ങനെയാണ്? നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്നതാണ്. നമുക്കത് നോക്കാനായിട്ട് ബുദ്ധിമുട്ടാണ് അല്ലെ. അതേപോലെ ആ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ രൂപ. ആ പ്രകാശം കണ്ണിലേക്ക് അടിക്കുമ്പോ എന്താണ്? നമുക്കത് കാണാനായിട്ട് സാധിക്കില്ല. അതേപോലെ അതിന്റെ പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. പക്ഷെ എങ്കിൽ പോലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ഒക്കെ ധരിച്ച തേജോമയമായ അങ്ങയുടെ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. ഇനി കണ്ടിട്ട് എന്താ കണ്ടപ്പോ എന്താണ് ഇപ്പൊ അർജുനൻ കാണുന്നത്? ശ്ലോകം എടുക്കട്ടെ, ഒരു മിനിറ്റ്. കണ്ടപ്പോ അർജുനൻ എന്താ വന്നത്? അമീചത്വം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനിപാല സംഖ്യൈ ഭീഷ്മോ ദ്രോണ സൂതപുത്രസ്തദാസൗ സഹാസ്മദീയൈരപി യോധ്യമുഖ്യൈ വക്താനി തേ ത്വരമാണോ വിശന്തി ദ്രംഷ്ടാ കരാളാനി ഭയാനകാനി കേചീതി ലഗ്നാ ദശനാന്തരേഷു സന്ദൃശ്യന്തെ ചൂർണിതൈരുദ്ധമാംഗൈ. എന്താ പറഞ്ഞ? ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരും എല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകൾ ചതഞ്ഞറിയുന്നു. അപ്പോൾ അർജുനൻ എന്താ കണ്ടത്? അർജുനൻ ഇങ്ങനെ നോക്കി നിൽക്കുക, ഭഗവാന്റെ വിശ്വരൂപം കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ പെട്ടെന്ന് അർജുനൻ എന്ത് കണ്ടു? ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, അതുപോലെ തന്നെ അവരെ സഹായിക്കുന്ന രാജാക്കന്മാര്, ഭീഷ്മര്, ദ്രോണര്, കർണര്, ഇവരൊക്കെ എന്താണ്? അങ്ങയുടെ ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക്, ഭീകരമായ വായ്ക്കുള്ളിലേക്ക് അതിവേഗം കടന്നു പോകുന്നതായിട്ട് ആര് കാണാണ്? അർജുനൻ കാണുകയാണ്. പിന്നെ ആ ദ്രംഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകൾ ചതഞ്ഞറിയുന്നതായിട്ടും ആർക്ക് കാണാൻ സാധിക്കാണ്? അർജുനനെ കാണാനായിട്ട് സാധിക്കാണ്. അപ്പൊ അർജുന അത് കണ്ടപ്പോ എന്ത് വന്നു? ശരിക്കും ഇതൊക്കെ കണ്ടപ്പോ അർജുന അതിന് പറയുന്നത്, നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ, അല്ലെങ്കിൽ ഈയാം പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് തീയിലെ കത്തിയെരിഞ്ഞ് വീഴുന്നത് പോലെയാണ് ഇവരെല്ലാം എന്ത് വരുന്നത്? ഇവരെല്ലാം ഭഗവാന്റെ വായിലുള്ളിലേക്ക് വീണ് നശിച്ചു പോകുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ അർജുനന് പേടിയായി. അപ്പൊ അർജുനൻ ഭഗവാനോട് എന്താ ചോദിക്കുന്നത്? ആഖ്യാഹിമേകോ ഭവാനുഗ്രരൂപേ നമോസ്തു തേ ദേവാ വരപ്രസീദ വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവാ പ്രവൃത്തി. എന്താ ചോദിക്കുന്നത്? ദേവാധിദേവ ഭഗവാനെ വിളിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പൊ ദേവാധിദേവ, എല്ലാ ദേവന്മാരുടെയും ദേവനാണ്. അതുകൊണ്ട് ദേവാധിദേവ ഉഗ്രമൂർത്തെ,
അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ. ആദി പുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോ അർജുനൻ ഇപ്പൊ ഭഗവാൻ എങ്ങനെ വിളിക്കുന്നത്? ദേവാദിദേവ, ഉഗ്രമൂർത്തേ എന്നാ വിളിക്കുന്നത്. അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു, ഞാൻ അങ്ങയെ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ. ആദി പുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല, അങ്ങയുടെ ദൗത്യം എന്താണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആദി പുരുഷനായ അങ്ങയെ പറ്റി എനിക്കറിയണം, എന്നിൽ കനിയണമേ എന്ന് ഭഗവാനോട് ഇവിടെ ആര് യാചിക്കാണ്? അർജുനൻ യാചിക്കാണ് അല്ലെ. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയ കൃത്പ്രവൃത്തോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഋതേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യോവസ്ഥിത പ്രത്യനികേഷു യോധ. പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ എന്താ പറഞ്ഞത്? സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. എന്താണ്? എല്ലാ ലോകങ്ങളെയും, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. ഞാൻ എന്തിനവിടെ സന്നിഹിതനായിരിക്കുന്നത്? ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. അപ്പൊ ഈ കാലമാണ് ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ രണ്ട് കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ എല്ലാവരും കൊല്ലപ്പെടും. അപ്പൊ നിങ്ങൾ പാണ്ഡവന്മാരൊഴികെ എല്ലാവരും കൊല്ലപ്പെടുമെന്ന് ഇവിടെ ആര് പറയാണ്? ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. കാരണം ബ്രാഹ്മണരും ക്ഷത്രിയരും മറ്റെല്ലാവരും ഒരിക്കലും എന്താണ്? പരമപുരുഷന് ഭക്ഷണമായിട്ട് തീരേണ്ടവരാണ്. അപ്പോ ഇവിടെ പറയാണ്, നിങ്ങൾ പാണ്ഡവരൊഴികെയുള്ള എല്ലാവരും എന്താണ്? എല്ലാവരും വധിക്കപ്പെടും. അർജുനൻ യുദ്ധം ചെയ്യാതിരുന്നിട്ടൊന്നും കാര്യമില്ലല്ലോ. അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഇവിടെ ഭഗവാൻ പറയാണ്, ഞാൻ ആരാണ്? കാലമാകുന്നു, എല്ലാ സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. നിങ്ങൾ പാണ്ഡവരൊഴികെ രണ്ടു കക്ഷിയിലും പെട്ട എല്ലാ യോദ്ധാക്കളും കൊല്ലപ്പെടുമെന്നിവിടെ അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. തസ്മാത് ത്വമുത്തിഷ്ഠ യശോ ലഭസ്വ ചിത്താ ശത്രുൻ പുംക്ഷ രാജ്യം സമർത്ഥം മയൈവ തേ നിഹത പൂർവമേവ നിമിത്ത മാത്രം ഭവ സവ്യസാചിൻ. പറയുന്നത് തസ്മാത്, അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറഞ്ഞാണ്? അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ്സു നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു, നീ കേവലം ഒരു ആയുധമാവുന്നേയുള്ളൂ. സവ്യസാചിൻ എന്താ പറയുന്നൂടെ? നീ എന്ത് ചെയ്യണം? പൊരുതി യശസ്സു നേടാൻ തയ്യാറാവുക. യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളത് വിട്ടിട്ട് നീ എന്ത് ചെയ്യാ? നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യാനായിട്ട് തയ്യാറാകൂ. നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. നീ എന്ത് ചെയ്യണം? ശത്രുക്കളെ ജയിച്ച് സമൃദ്ധമായിട്ട് രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു, നീ ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ. അപ്പൊ അർജുനന് ഒരു ആയുധമാക്കിയിട്ടാണ് ഭഗവാൻ ഇവിടെ എന്ത് ചെയ്യുന്നത്? പ്രവർത്തിക്കുന്നത്. കാരണം ഞാൻ ഓൾറെഡി അവരെല്ലാം വധിച്ചു കഴിഞ്ഞു, നീ ഒരു നീ എന്താ ചെയ്യണുള്ളൂ? നീ ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ. അപ്പോ പൊരുതി യശസ് നേടാൻ തയ്യാറാകുന്ന പറഞ്ഞു. കാരണം എല്ലാതും ആരുടെ ഇച്ഛയ്ക്ക് അനുസരിച്ച് നടക്കുന്നത്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് നടക്കുന്നത്. അപ്പൊ ഭഗവാൻ ഓൾറെഡി ഇവരെല്ലാം എന്ത് കഴിഞ്ഞിരുന്നു? വധിച്ചു കഴിഞ്ഞിരുന്നു. അപ്പൊ നീ ഇപ്പൊ എന്ത് ചെയ്യാ? ആക്ട് ചെയ്യുക അല്ല, നീ ആക്ട് ചെയ്താൽ മാത്രം മതി. നീ യശസ് നേടാനായിട്ട് തയ്യാറാകൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ. നീ ഇവിടെ കേവലം ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ പറയണത് ആയുധം മാത്രമേ ആകുന്നുള്ളൂ. നീ എന്ത് പറഞ്ഞത്? സവ്യസാചീൻ എന്ന് പറഞ്ഞത്. അതായത് സവ്യസാചിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സവ്യസാചിൻ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പെയ്തുന്നതിൽ വിദഗ്ധനായവനാണ് സവ്യസാചിൻ. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? നീ ഇപ്പൊ എഴുന്നേറ്റ് ഒരു യശസ് നേടാനായിട്ട് തയ്യാറാകൂ എന്ന് അർജുനനോട് ഭഗവാൻ പറയാണ്. അപ്പൊ അതും കൂടി കേട്ടപ്പോ അർജുനൻ എന്താ പറയുന്നത്? കാരണം ഭഗവാൻ ഓൾറെഡി എല്ലാം ചെയ്തു കഴിഞ്ഞു. പക്ഷെ അത് ഭഗവാൻ എല്ലാത്തിന്റെ ക്രെഡിറ്റ് എടുക്കുന്ന ഭഗവാൻ ആരോട് പറയണത്? അർജുനനോട് പറയാണ്, നീയൊന്നും അവിടെ പൊരുതി നിന്റെ യശസ് നേടാനായിട്ട് നീ ചെയ്യൂ എന്ന് പറയണം. അപ്പൊ അത് കേട്ടപ്പോ അർജുനൻ ആകെ പ്രയാസമായില്ല. അപ്പൊ അർജുനൻ എന്താ പറയണത്? സഖേതി മത്വാ പ്രസഭം യതുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനതാ മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണായേന വാപി യച്ഛാവഹാസാർത്ഥമസകൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോതവ്യാപ്യച്യുത തൽസമക്ഷം തക്ഷാമയേ ത്വമാഹമപ്രമേയം.
എന്താ പറയണത്? അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്ത് എന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ഹേ ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്താലോ സംഭ്രാന്തിയാലോ വിളിച്ചു പോന്നു. അപ്പോ അങ്ങയുടെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കാതെ സുഹൃത്താണെന്ന് മാത്രം കരുതി അർജുനൻ എന്താ ഭഗവാനെ വിളിച്ചത്? ഹേ കൃഷ്ണ, ഹേ യാദവ, ഹേ ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്താലോ സംഭ്രാന്തിയാലോ വിളിച്ചു പോന്നു. മാത്രമല്ല പിന്നെന്താണ്? നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിൽ പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ തനിച്ചായിരിക്കുമ്പോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോ അല്ലെങ്കിൽ വിനോദിക്കുമ്പോഴും എന്താണ് ചെയ്തത്? ഒരേ കിടക്കിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലെല്ലാം ഞാൻ അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങയെ അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. പറഞ്ഞ അച്യുത, ഭഗവാൻ വിളിക്കാണ് അച്യുത. എന്താണ്? എനിക്ക് തെറ്റിപ്പോയ പിഴകൾക്ക് ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുകയാണ്. അപ്പൊ അങ്ങയുടെ ആ മഹത്വം എന്തെന്നറിയാതെ പല സമയത്തും ഞാൻ എന്ത് ചെയ്തു? അങ്ങയെ എന്ത് ചെയ്തു? ഹേ കൃഷ്ണ, യാദവ എന്താ പറയുക, യാദവ, ചങ്ങാതി എന്നൊക്കെ വിളിച്ചു. മാത്രമല്ല എന്തുകൂടി ചെയ്തു പറഞ്ഞ പലപ്പോഴും വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് എനിക്ക് തെറ്റുപറ്റിപ്പോയ എനിക്ക് പറ്റിപ്പോയ തെറ്റുകൾക്കെല്ലാം എന്നോട് ക്ഷമിക്കണേ എന്ന് അർജുനൻ പറയാണ്. ഭഗവാനോട് മാപ്പ് ചോദിക്കുകയാണ് അർജുനൻ. അങ്ങനെ അതിനുശേഷം എന്താണ്? മാപ്പ് ചോദിച്ചപ്പോ അപ്പൊ അർജുനൻ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാൻ മനസ്സിലായി അർജുനൻ ഇതൊക്കെ കണ്ടിട്ട് പേടിച്ചിട്ടാണ് അല്ലേ? അപ്പൊ ഭഗവാൻ എന്താ പറയണത്? മാതേ വ്യഥ്യാമാം ച വിമൂഢ ഭാവോ ദൃഷ്ടാരൂപം ഘോരമീദൃംഗമേദം വ്യാപേതി പ്രീതമനാ പുനസ്ത്വം തദേവ മേ ബ്രൂപമിതം പ്രവശ്യ. എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. അർജുനനോട് ഭഗവാൻ പറയാണ്, എനിക്ക് മനസ്സിലായില്ലേ, നിനക്ക് എന്റെ ഭീഭത്സ രൂപം കണ്ടിട്ട് നീ എന്താണ് പേടിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. നീ എന്റെ ഭക്തനാണല്ലേ, നീ ഇനി എന്ത് ചെയ്യാ? സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാനായിട്ട് സാധിക്കുക. അപ്പൊ അർജുനോട് പറയാണ്, നിന്റെ പേടി ഇതോടെ മാറട്ടെ. നീ എന്റെ ഭക്തനായിട്ട് നീ ഒരു കാര്യം ചെയ്യുന്നു, സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്ക് ഇപ്പൊ നീ ആഗ്രഹിക്കുന്ന രൂപം ഞാൻ നിനക്ക് കാണിച്ചു തരാനായിട്ട് ഭഗവാൻ പോകാണ് അല്ലെ. ആഗ്രഹിക്കുന്ന രൂപം കാണിച്ചു തരാന്ന് പറയാണ്. അപ്പോ സഞ്ജയൻ എന്താ പറയുന്നത്? സഞ്ജയ ഉവാച ഇത്യർജുനം വാസുദേവസ്തഥോക്ത സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ചാപീതമേനം ഭൂത്വാ പുനഃ സൗമ്യ വപൂർമഹാത്മാ. സഞ്ജയൻ പറഞ്ഞു, ധൃതരാഷ്ട്രോട് പറയാണ്, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. അപ്പൊ ഇങ്ങനെ വാസുദേവൻ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ അർജുനനോട് ഇങ്ങനെ പറഞ്ഞു. അതിനുശേഷം തന്റെ ഏത് രൂപം കാണിച്ചു കൊടുത്തേ? നാരായണ രൂപം, ചതുർഭുജ രൂപമാണ് കാണിച്ചു കൊടുത്തത്. ഭഗവാൻ ചതുർഭുജ രൂപത്തില് കാണിച്ചു കൊടുത്തു. നമുക്കറിയാം ഭഗവാൻ ദേവകിയുടെ മകനായിട്ട്, ദേവകി വസുദേവരുടെ മകനായിട്ട് അവതരിച്ച സമയത്തും ആദ്യം ഏത് രൂപത്തിലാ വന്നത്? ചതുർഭുജ രൂപത്തിലാ വരുന്നത്. പിന്നെ ദേവകിക്ക് ആ രൂപത്തിൽ കാണണ്ട, മനുഷ്യരൂപത്തിൽ കണ്ടാ മതി എന്ന് പറയുമ്പോഴാണ് ഭഗവാൻ ഏത് രൂപത്തിലാകുന്നത്? 2 കൈകളോടുള്ള ശ്രീകൃഷ്ണ രൂപം എടുക്കുന്നത് അല്ലെ. അതേപോലെ തന്നെ ഭഗവാൻ ഇവിടെ എന്താണ്? പരമപുരുഷനായ ഭഗവാൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം ആർക്ക് കാണിച്ചു കൊടുത്തു? അർജുനന് കാണിച്ചു കൊടുത്തു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി 2 കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അതിനുശേഷം ഭഗവാൻ എന്ത് ചെയ്തു? തന്റെ സാധാരണ രൂപം, ഏതാണ് സാധാരണ രൂപം? ശ്യാമസുന്ദര രൂപം, ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപം കാണിച്ചു കൊടുത്തു. ആദ്യം ചതുർഭുജ രൂപത്തിൽ കാണിച്ചു കൊടുത്തു. പിന്നെ അതിനുശേഷം എന്ത് കാണിച്ചു കൊടുത്തു? തന്റെ ഏത് രൂപാണ്? 2 കൈകളോട് കൂടിയ ശ്യാമസുന്ദര രൂപം കാണിച്ചു കൊടുത്തു. ഇനി ഒരു ശ്ലോകം ഇതിൽ പറയുന്നില്ല, 54 പറയുന്നത്. അതിന് മുന്നേ ഒരു ശ്ലോകം പറയാണ്. ശ്രീ ഭഗവാനുവാച സുദുർദശമിതം രൂപം ദൃഷ്ടവാനാസി യന്മമ ദേവ അപ്യസ്യ രൂപസ്യ നിത്യം ദർശന കാംക്ഷിണ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്.
ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. ഏത് രൂപത്തെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്? ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപത്തെ കുറിച്ച്. ഭഗവാന്റെ ഈ ശ്രീകൃഷ്ണ രൂപത്തെ കുറിച്ചാണ് അർജുനനോട് പറയുന്നത്. എന്താ പറയണത്? നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ ശ്രീകൃഷ്ണ രൂപം കാണാനായിട്ട് വളരെ പ്രയാസമുള്ളതാണ്. ദേവന്മാര് പോലും ഈ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. അതാണ് പറഞ്ഞത് സുദുർദശം ഇതം രൂപം. ഈ രൂപം എങ്ങനെയാണ്? സുദുർദർശനമാണത്. കാണാനായിട്ട് വളരെ പ്രയാസമുള്ളതാണ്. അനേകം നമ്മൾ യജ്ഞങ്ങൾ ചെയ്താലോ ദാനങ്ങൾ ചെയ്താലോ സത്കർമ്മങ്ങളൊന്നും ചെയ്താൽ കാണാൻ നമുക്ക് സാധിക്കുന്ന രൂപമല്ല ഭഗവാന്റെ ഏത് രൂപം? ശ്രീകൃഷ്ണ രൂപം. അത് സുദൂർദർശമാണെന്നാ പറയണത്. ദ്വിഭുജനായിട്ടുള്ള ശ്രീകൃഷ്ണ രൂപത്തിലെ ഭഗവാനെ ദർശിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. അപ്പൊ ഭക്തന്മാര് ആഗ്രഹിക്കുന്നതാണ് ഭഗവാന്റെ ഏത് രൂപം? ഈ ശ്യാമസുന്ദര രൂപം എന്ന് പറയുന്നത്. അപ്പൊ മറ്റുള്ള രൂപങ്ങൾ നമുക്ക് കാണാൻ സാധിക്കാം. ഭഗവാന്റെ ചതുർഭുജ രൂപത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കാം. പക്ഷെ ഭഗവാന്റെ ഈ രൂപം ശ്യാമസുന്ദര രൂപത്തിൽ കാണാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ബ്രഹ്മദേവനായാലും ശിവനായാലും മറ്റുള്ള എല്ലാ ദേവീദേവന്മാരും ഭഗവാന്റെ ഈ ഏതാണ് ശ്യാമസുന്ദര രൂപത്തിൽ കാണാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. എല്ലാവരും ആഗ്രഹിച്ചുകൊണ്ട് ദേവകി മാതാവ് ഭഗവാന് എന്താ പറയാ, ഭഗവാൻ അവതരിക്കുന്ന സമയത്ത്, അമ്മയുടെ വയറ്റിൽ നിന്ന് അവതരിക്കുന്ന സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് അവതരിക്കുമെന്ന് വിചാരിച്ചിട്ട് എല്ലാ ദേവി ദേവന്മാരും അവിടെ ആ സമയത്ത് വരുന്നുണ്ട്. കാരണം ഭഗവാന്റെ ആ രൂപം കാണാനായിട്ട്. അപ്പൊ എല്ലാവർക്കും അത്രയും കാണാനായിട്ട് ആഗ്രഹമുള്ള രൂപമാണിത് ഭഗവാന്റെ ഏത് ശ്യാമസുന്ദര രൂപം. അത് സുദൂർദർശമാണെന്ന് പറഞ്ഞു. കാണാനായിട്ട് ഏറ്റവും ബുദ്ധിമുട്ടുള്ള രൂപമാണ് ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം. പറയാണ് ഭക്ത്യാ ത്വനന്യായ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പൊ അർജുനനോട് ഭഗവാൻ എന്താ പറയണത്? ഈ രൂപത്തിൽ എന്നെ കാണണമെങ്കിൽ എങ്ങനെ സാധിക്കുള്ളൂ? ഏകാഗ്രമായ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാന്റെ ഈ രൂപത്തില് കാണാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാനെ കാണണമെങ്കിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എപ്പോൾ ഈ കാണുന്ന രൂപം, അതായത് ശ്യാമസുന്ദര രൂപത്തില് ഭഗവാനെ കാണാനായിട്ട് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാനെ ദർശിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തി ഉണ്ടാവണം. ഭക്തി മാത്രമേ നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. ശ്യാമസുന്ദര രൂപം ഭഗവാനെ കാണണമെങ്കിൽ നമുക്ക് അറിയണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ഭക്തി ഉണ്ടാവണം. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ ഈ കാണുന്ന രൂപത്തിൽ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇതൊരു കഥയാണ്. ലാസ്റ്റ് പറയാം നമുക്ക്. വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദിവ്യജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. ഭഗവാന്റെ സ്വരൂപമാണെന്നാ പറയണത്. ശ്രീകൃഷ്ണ രൂപം എന്താണ്? സ്വരൂപം കൈക്കൊണ്ടെന്നാ പറയണത്. അപ്പൊ ഭഗവാന്റെ ഒറിജിനൽ രൂപം ഏതാണ്? സ്വരൂപം എന്ന് പറയുന്നത് ശ്യാമസുന്ദര രൂപമാണ്. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദിവ്യജ കൃഷ്ണ രൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നാണ് ബാക്കി എല്ലാ രൂപങ്ങളും, ഭഗവാന്റെ എല്ലാ രൂപവിസ്തരണങ്ങളും ഉത്ഭവിച്ചത് എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മത്കർമ്മ കൃൻപൻ മത്പരമോ മത്ഭക്ത സംഘവർജിതാഹ നിർവൈര സർവഭൂതേഷു യസ മാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമാക്കി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. എന്താ പറയണത്? അർജുനനോട് പറയാണ് എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക, ഭഗവാന് വേണ്ടി മാത്രം കർമ്മം ചെയ്യുക, എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായി കരുതുക. നമ്മുടെ ജീവിതത്തിന്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്തായിരിക്കണം? ഭഗവാനായിരിക്കണം. അങ്ങനെ കാണുന്ന പിന്നെന്താണ്? സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുക. കാരണം നമുക്കറിയാം എല്ലാം എന്താണ്? ഭഗവാന്റെ അംശമാണ്. എല്ലാവരും
എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ എങ്ങനെയാണ് ഭഗവാന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, പിന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യം ഭഗവാനാണെന്ന് മനസ്സിലാക്കുക, അതുപോലെ തന്നെ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക, പിന്നെന്താണ് സർവ്വചരാചരങ്ങളോടും എല്ലാത്തിനോടും സുഹൃത്ത് രൂപേണ പെരുമാറുക. കാരണം നമ്മളും അവരും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലല്ലേ, കാരണം എല്ലാവരും ഭഗവാന്റെ അംശമാണ് എന്ന് നമ്മള് രൂപത്തിൽ മാത്രം എല്ലാവരും വ്യത്യാസമുള്ളൂ എന്ന് മനസ്സിലാക്കി എല്ലാവരോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കുമെന്ന് ഭഗവാനോട് പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇവിടെ ഒരു കഥ കൂടി പറയേണ്ടായിരുന്നു. ഇത് ഏതാണെന്നറിയോ ഈ ഫോട്ടോ? ഉടുപ്പിയിലെ കൃഷ്ണന്റെ ഫോട്ടോയാണ്. ഉടുപ്പി കൃഷ്ണൻ. ഉടുപ്പി പോയവർക്കറിയാം ഉടുപ്പി കൃഷ്ണനാണിത്. അവിടെ അടുത്ത് നിൽക്കുന്നത് കനകദാസ് എന്ന് പറഞ്ഞൊരു ഭക്തനാണ് ഭഗവാന്റെ. അപ്പൊ ഈ കനകദാസ് എങ്ങനെയാണ്? ഈ കനകദാസ് എന്ന് പറഞ്ഞ ഭക്തനാണ് ഭഗവാന്റെ കീർത്തനം എപ്പോഴും ഭഗവാന് കീർത്തനങ്ങൾ ചൊല്ലിക്കൊടുക്കുകയാണ്. ഭഗവാന് ഇഷ്ടമാണ് ഭഗവാന് കീർത്തനങ്ങൾ ചൊല്ലിക്കൊടുക്കാനായിട്ട്. അങ്ങനെ അദ്ദേഹം എന്താണ് പറയാ, പക്ഷെ അവിടെ ഉടുപ്പി ക്ഷേത്രത്തിലൊരു റൂൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിനുള്ളിലേക്ക് സാധാരണക്കാരെ കയറ്റില്ല. കാരണം ഭഗവാൻ ശുദ്ധ ഭക്തനാണ്, ശുദ്ധനാണ്. ആ ഭഗവാൻ അശുദ്ധനായതുകൊണ്ട് തന്നെ ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ, അവിടെ ആ അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശനമുള്ളൂ. അപ്പൊ സാധാരണക്കാരൊന്നും അമ്പലത്തിലേക്ക് പ്രവേശിക്കില്ല. അപ്പോ അമ്പലത്തില് അങ്ങനെയുള്ളവർക്ക് മാത്രമേ കയറാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ മറ്റുള്ളവർക്ക് അമ്പലത്തില് ഭഗവാനെ ദർശിക്കാനായിട്ട് ആ അമ്പലത്തിന്റെ വിഗ്രഹം ഇരിക്കുന്ന റൂമിന്റെ ബാക്ക് സൈഡില് ഒരു ചെറിയൊരു ജനലുണ്ട്. ആ ജനലിൽ കൂടെ ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും, ബാക്കിൽ കൂടെ. അപ്പൊ അതായത് ബാക്കിൽ കൂടെ എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്ക് ഭഗവാന്റെ ബാക്ക് സൈഡ് മാത്രമേ കാണുള്ളൂ അല്ലെ. അപ്പൊ തിരുമുഖം കാണാനായിട്ട് സാധിക്കില്ല. പക്ഷെ എന്നാലും ഈ കനകദാസ് ദിവസം എന്ത് ചെയ്യും, ആ ബാക്ക് സൈഡിൽ വന്നിട്ട് അവിടെ നിന്നിട്ട് ഭഗവാന്റെ തിരുമുഖം കാണുന്നില്ല, പക്ഷെ എന്നാലും ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്തായിരുന്നു? ഭഗവാന്റെ തിരുമുഖം എപ്പോഴെങ്കിലും ഒന്ന് ദർശിക്കണം എന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട് എന്നും. പക്ഷെ എന്നാലും അദ്ദേഹം അവിടെ വന്ന് ഭഗവാനെ കീർത്തിക്കും. അത് കണ്ട് ആ ഹോളിൽ കൂടെ നോക്കും, ഭഗവാന്റെ ബാക്ക് സൈഡ് കണ്ട് അദ്ദേഹം തിരിച്ചു പോകും. അപ്പൊ എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുന്നു, കനകദാസും അങ്ങനെ തന്നെ ചെയ്യുന്നു. അപ്പൊ ഒരു ദിവസം അദ്ദേഹം ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുക. അപ്പൊ അദ്ദേഹം വിചാരിക്കുകയാണ്, ഭഗവാന്റെ മുഖം കാണാതെയാണ് അല്ലെ, തിരുമുഖം കാണാതെയാണ് ഭഗവാനെ ഇങ്ങനെ വർണ്ണിച്ച് പാട്ട് പാടുന്നത്. അപ്പൊ വിചാരിക്കുകയാണ്, എന്നെങ്കിലും ഒരിക്കലും എനിക്കൊന്ന് ഭഗവാന്റെ തിരുമുഖം ഒന്ന് ദർശിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നിങ്ങനെ ആഗ്രഹിച്ച് അത്രയും ഭഗവാനിൽ ലയിച്ച് പാടാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ എന്താ സംഭവിച്ചത്, ഭഗവാൻ ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്ന ഭഗവാനാണ് ഒറ്റയടിക്ക് എന്ത് ചെയ്തു, ഒറ്റ തിരിയിൽ അങ്ങോട്ട് തിരിഞ്ഞു. അപ്പൊ എന്തായി, ഭഗവാന്റെ തിരുമുഖം ദർശനമാർക്ക് കിട്ടി, കനകദാസിന് കിട്ടി. അപ്പോ ആ വിഗ്രഹം പിന്നെ എങ്ങോട്ടായി ദർശനം, അപ്പുറത്തേക്കായി ദർശനം. ഇപ്പോഴും നമ്മൾ നേരെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ ഉടുപ്പിൽ പോയവർക്കറിയാം, നേരെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കില്ല. ഇപ്പുറത്ത് കൂടെ വന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ ഭഗവാന്റെ ഒരു ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ എന്താണ്, ഭഗവാൻ എന്തും ചെയ്യും അല്ലെ. ആ ഭക്തന്റെ സന്തോഷമാണ് ഭഗവാന്റെ സന്തോഷം എന്ന് പറയുന്നത്. അതാണ് കനകദാസിന്റെ കഥ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല ക്ലാസ് കൂടെ, മഴ ഉണ്ടായിരുന്നു, വൈഫൈ ഇല്ല, വീട്ടിൽ വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പൊ അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും നമ്മളെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. നമുക്ക് ആദ്യം എന്തുകൊണ്ടാണ് അർജുന വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത്? സാധാരണ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധാരണ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വിശ്വരൂപം കാണാനായിട്ട് അർജുനൻ ആഗ്രഹിച്ചത്. പിന്നെന്താണ് കൃഷ്ണന്റെ എന്താണ്? മറ്റു അവതാരങ്ങള് സായിയായ രൂപേണ മാത്രമേ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. ഭഗവാന്റെ മറ്റവതാരങ്ങളാണ് എങ്ങനെയാണ് അത് മാതാജി ഒന്നുകൂടെ
അതായത് നമ്മള് വൈകുണ്ഠ ലോകങ്ങളില് നമ്മൾ കണ്ടു. വൈകുണ്ഠ ലോകങ്ങളില് മാതാജി വേറെ ശബ്ദമാ കയറി വരുന്നത്, പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ല. പാട്ട് കേൾക്കുന്നു. അതാരെങ്കിലും ഓണാക്കി വെച്ചിട്ടുണ്ട്. അതെ, കണ്ടോ ഈ ലൈൻ കണ്ടോ? റൗണ്ട് റൗണ്ട് ഈ എന്താ പറയാ ഇതിന്റെ സർക്കിള്, റൗണ്ട് റൗണ്ട് സർക്കിള് കണ്ടില്ലേ നമ്മള്? അതാണ് പരവ്യോമം. ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും ഈ ഓരോ വിഷ്ണുമൂർത്തികളാണ് ഓരോ പരവ്യോമത്തിൽ നിൽക്കുന്നത്. കാണുന്നുണ്ടോ ഈ യെല്ലോ കാണുന്നത്? ഇതെല്ലാം ഭഗവാന്റെ ഓരോ അവതാരങ്ങളാണ്. പക്ഷെ ഇവിടെ ആരില്ല, വിശ്വരൂപം ഇല്ല ഇതില്. മനസ്സിലാവുന്നുണ്ട്? ഭഗവാൻ അവതരിച്ച ഓരോ അവതാരങ്ങൾ എല്ലാതും എന്തിലുണ്ട്? ആ പരവ്യോമത്തിൽ എല്ലാം സ്ഥിതി ചെയ്യുന്നുണ്ട്. പക്ഷെ വിശ്വരൂപം അത് നമ്മൾ കണ്ടു, അത് കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. വിശ്വരൂപം അങ്ങനെ പരവ്യോമത്തിൽ സ്ഥിരമായിട്ട് നിൽക്കുന്നില്ല. അതാണ് മറ്റുള്ള അവതാരങ്ങളിൽ നിന്ന് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? മറ്റുള്ള അവതാരങ്ങളുടെ പ്രത്യേകത. മറ്റുള്ള അവതാരങ്ങൾ എവിടെയാണ്? പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. വൈകുണ്ഠ ലോകങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതാണ്. അത് സ്ഥായി ആയിട്ടുള്ളതാണ്, സ്ഥിരമായിട്ടുള്ളതാണ്. അതെല്ലാം വിശ്വരൂപം താൽക്കാലികമല്ലയോ? വിശ്വരൂപം താൽക്കാലികമായിട്ട് ആ സമയത്ത് സ്ഥിരമായിട്ട് നിൽക്കുന്നില്ല. മറ്റുള്ള അവതാരങ്ങൾ സ്ഥായിയായിട്ടുള്ള പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നു. പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ വൈകുണ്ഠ ലോകങ്ങളില് സ്ഥിതി ചെയ്യുന്നതാണ് മറ്റുള്ള അവതാരങ്ങളെല്ലാം. നമ്മള് നരസിംഹ ആരാധിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ വൈകുണ്ഠ ലോകത്തില് നരസിംഹ ഭഗവാന്റെ ലോകത്തിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. നമ്മൾ ഏത് ശാശ്വതമല്ല, അത് ശരി, അങ്ങനെ ശരിയല്ലേ? സ്ഥിരമായിട്ടുള്ളതല്ല, ശാശ്വതമായിട്ടുള്ളതല്ല. സഞ്ജയൻ കണ്ട വിശ്വരൂപം എങ്ങനെയാണ് ധൃതരാഷ്ട്രക്ക് ഉപമിച്ചു കൊടുത്തത്? 1000 സൂര്യന്മാരുടെ ഒരുമിച്ചുള്ള ഉദയത്തോട് തുല്യമായിരുന്നു. 1000 സൂര്യൻ ഉദിച്ചാൽ ഉണ്ടാവുന്ന പ്രകാശം അല്ലെ, അത്രയും പ്രകാശത്തോടാണ് താരതമ്യം ചെയ്ത് പറഞ്ഞു കൊടുത്തത്. 26, 27 ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ധൃതരാഷ്ട്രപുത്രന്മാരെ എല്ലാവരെയും സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണർ എന്നിവരും നമ്മുടെ യോദ്ധാക്കളെ പ്രമുഖന്മാരെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായുകളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞറിയുന്നു. അതെ, എല്ലാവരും എന്താണ്? ഭഗവാന്റെ വായിലേക്ക് അതിവേഗത്തിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ ശിരസ്സുകളും ചതഞ്ഞറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ. 32 ഭഗവാൻ അർജുനനോട് എന്താണ് പറഞ്ഞത്? സർവ്വലോകങ്ങളെ സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളുടെ എല്ലാം നശിപ്പിക്കുന്നവനാണ് ഞാൻ. നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. ഭഗവാൻ ആണെന്ന് പറഞ്ഞല്ലേ, എല്ലാവരെയും നശിപ്പിക്കാൻ വന്ന ഞാൻ പാണ്ഡവരൊഴികെയുള്ള ബാക്കി എല്ലാവരെയും ഞാൻ എന്ത് ചെയ്യും? ഞാൻ വധിക്കുന്ന പറഞ്ഞത് അല്ലെ. എല്ലാവരും എന്നാൽ വധിക്കപ്പെടും. 32 അങ്ങനെ നശിപ്പിക്കുവാനാണ് ഞാൻ നിങ്ങള് പാണ്ഡവരൊഴികെ 2 കക്ഷിയിൽപ്പെട്ട എല്ലാവരും കൊല്ലപ്പെടും. ഞാൻ ആരാണ്? കാലനാണെന്ന് ഭഗവാൻ പറയാണ് അല്ലെ. കാലമാകുന്നു ഞാൻ. 33 എന്താ പറഞ്ഞത് ഭഗവാൻ? പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ ഒരായുധമാവുന്നതേയുള്ളൂ സവ്യസാചി. അതെ, അർജുനനോട് പറയാണ്, അതുകൊണ്ട് നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. കാരണം നീ ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ. അതുകൊണ്ട് എഴുന്നേറ്റ് പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ എന്നാണ് പറയുന്നത്. 52-ാമത്തെ ശ്ലോകത്തില് സുദുർദശം എന്ന് പറയാൻ കാരണം എന്താണ്? ദ്വിഭുജനായ കൃഷ്ണന്റെ സാധാരണ രൂപം, ശ്യാമസുന്ദര രൂപം. അനേകം സത്കർമ്മങ്ങളാലോ യജ്ഞാനുഷ്ഠാനങ്ങളാലോ നേടാവുന്നതല്ല. തപസ്, വേദപഠനം, തത്വചിന്ത ഇവയോടൊപ്പം അല്പം ഭക്തി സാധനയുണ്ടെങ്കിൽ കൃഷ്ണന്റെ വിശ്വരൂപം ദർശിക്കാൻ സാധിച്ചെന്ന് വരാം. സുദർശനം എന്ന ദ്വിഭുജനായ കൃഷ്ണന്റെ രൂപത്തെ കുറിച്ചാണ് പറയുന്നത്.
ശിവൻ, ബ്രഹ്മാവ്, ദേവന്മാർക്ക് പോലും പെട്ടെന്ന് കാണാനായിട്ട് സാധിക്കുന്ന രൂപമല്ല അല്ലെ? ആർക്കും പെട്ടെന്ന് കാണാനായിട്ട് സാധിക്കുന്ന, ദർശിക്കാൻ സാധിക്കുന്ന രൂപമല്ല ഭഗവാന്റെ ഏത് രൂപം? ശ്രീകൃഷ്ണ രൂപം ദ്വിഭുജ എന്ന് രൂപം. പറഞ്ഞു. അല്ലാതെ നമ്മൾ പറഞ്ഞു വേദപഠന തപസ് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ മറ്റുള്ള രൂപവിസ്തരണങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഇതെങ്ങനെയാണ്? സുദുർദശമാണിത്. ഇത് കാണാനായിട്ട് സാധിക്കില്ല എന്ന് പറയാണ്. 54 ഭഗവാൻ എങ്ങനെയാണ് അറിയാൻ കഴിയുക എന്ന് പറയുന്നു? ഏകാഗ്രമായ ഭക്തി കൊണ്ട്. കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അതെ, ഭഗവാൻ പറഞ്ഞതാണ് ഭക്തിയോടുകൂടി മാത്രമേ ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ? ഭക്തി ഇല്ലാതെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭക്തിയോടെ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ നമുക്ക് ഭഗവാനെ അറിയാൻ സാധിക്കില്ല. ആ നിഗൂഢതയിലേക്ക് കടക്കണമെങ്കിൽ നമുക്ക് എന്ത് ആവശ്യമാണ്? ഭക്തി ആവശ്യമാണ് അല്ലെ? ഭക്തി ഉണ്ടെങ്കിൽ, ഭക്തി എന്ന് വെച്ചാൽ ഭക്തിയുടെ സേവനാണ്. ഏകാഗ്രമായ ഭക്തി. ഏകാഗ്രമായ ഭക്തി ഉണ്ടെങ്കിൽ, ഏകാഗ്രമായ ഭക്തി എന്ന് എടുത്ത് പറയുന്നുണ്ട് അല്ലെ? ആർക്ക് മാത്രമേ പറയാൻ പാടുള്ളൂ? ഏകാഗ്രമായ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ അറിയാനും ഭഗവാനിലേക്ക് പ്രവേശിക്കാനും നമുക്ക് സാധിക്കുന്നുള്ളൂ. 55 ഭഗവാൻ എങ്ങനെ പ്രാപിക്കാന്നാ പറയുന്നത്? ഊഹാഭോഗങ്ങളുടെയും മാലിന്യം കൂടാതെ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യും. ഇത് പരമമായ ലക്ഷ്യമായി കരുതണം. സർവഭൂതങ്ങളോടും സുഹൃദ്രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും ഭഗവാനിൽ പ്രാപിക്കും. അതെ, ഭഗവാന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെടണം. കാമ്യകർമ്മങ്ങൾ, ഊഹാപോഹങ്ങളുടെ മാലിന്യം കൂടാതെ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യണം. പിന്നെന്താണ്? ജീവിതത്തിന്റെ പരമലക്ഷ്യം സർവഭൂതങ്ങളോട് ഭഗവാൻ